ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ചെറിയൊരു യന്ത്ര പൂമ്പാറ്റ എങ്ങനെ ഈസി ആയിട്ട് ഉണ്ടാക്കാം, അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ സമയം വളരെ നേരെ വീഡിയോയിലേക്ക് പോകും. അപ്പോൾ ഈ ഒരു പൂമ്പാറ്റ ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് തീരെ കനം കുറഞ്ഞ രണ്ട് കമ്പി വേണം, പിന്നെ ഒരു ഇൻസുലേഷൻ ടേപ്പ്, അതുപോലെ ഒരു റബ്ബർ ബാൻഡ്, പിന്നെ ഒരു പശ, പിന്നെ ഒരു കട്ടിംഗ് പ്ലെയർ. അപ്പോൾ ഇനി നമുക്ക് നേരെ നമ്മുടെ കമ്പി, ആദ്യത്തെ ഒരു കമ്പി നമുക്ക് ഒരു പൂമ്പാറ്റയുടെ മുകൾ ഭാഗത്തുള്ള ഒരു ചിറക് സെറ്റ് ആകാൻ വേണ്ടിയിട്ട് ഒരു കമ്പി ഇതുപോലെ നമുക്ക് വളച്ചെടുക്കാം. ആദ്യത്തെ കമ്പി, പിന്നെ നമുക്ക് ഇത് രണ്ടാമത്തെ കമ്പി പൂമ്പാറ്റയുടെ അടി താഴെ ഭാഗത്ത് വരുന്നൊരു താഴെ ചിറക് സെറ്റ് ആകാൻ വേണ്ടിയിട്ട് കമ്പി ഇപ്പോൾ വീട്ടിൽ കാണുന്ന പോലെ വളച്ചെടുക്കാം. ഓക്കെ, ഇനി നമുക്ക് പൂമ്പാറ്റ ചിറക് കട്ട് ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഒരു പേപ്പർ ഇതുപോലെ രണ്ടായിട്ട് മടക്കിയെടുക്കാം. എന്നിട്ട് ഒരു 2.5 അളവെടുത്തിട്ട് ഇതുപോലെ വരച്ചെടുക്കുക. ഇത് ആദ്യത്തെ ചിറകാണ്. ഇനി നമുക്ക് ഇനി രണ്ടാമത്തെ ചിറകും കൂടെ അടയാളപ്പെടുത്തിട്ട് അതും കൂടെ ഒരു ബൾബിൻ്റെ ഒരു ഷേപ്പിൽ വരച്ചിട്ട് അതും കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് രണ്ട് ഭാഗം കിട്ടും, രണ്ട് ചിറക് കിട്ടും. ഇത് ആദ്യത്തെ ചിറക് താഴെ സെറ്റ് ആകാൻ വേണ്ടി, ഇത് രണ്ടാമത്തെ ചിറക് മുകളിൽ സെറ്റ് ചെയ്യാൻ വേണ്ടി. ഇനി നമുക്ക് ആദ്യം വളച്ച് സെറ്റാക്കിയ കമ്പിയിലേക്ക് ഒരു റബ്ബർ ബാൻഡ് ഇതുപോലെ സെറ്റ് ചെയ്ത് വെച്ചെടുക്കാം. ഇപ്പോൾ റബ്ബർ ബാൻഡ് കുറച്ച് വലുതാണ്, അപ്പോൾ നമുക്ക് നടുഭാഗത്തായിട്ട് കെട്ടിയിട്ട് ആ ഭാഗം നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഇനി ആ ഒരു കമ്പി രണ്ടാമത്തെ കമ്പി ഉള്ളിലൂടെ ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആ ചിറക് ഒരു സെല്ലോടേപ്പിൽ ഒട്ടിച്ചിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചുള്ള കമ്പി അതിലേക്ക് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതുപോലെ രണ്ട് ഭാഗത്തായിട്ടും രണ്ട് ചിറക് ഒട്ടിച്ചു വയ്ക്കാം. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ ചിറക്, അതായത് മുകളിലത്തെ ചിറകും കൂടെ വേഗം ഒന്ന് ഒട്ടിച്ച് സെറ്റാക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പൂമ്പാറ്റയുടെ പരിപാടി. അപ്പോൾ ഇതിൻ്റെ വർക്കിംഗ് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ ഒരു റബ്ബർ ബാൻഡ് നന്നായിട്ടൊന്ന് പിരിച്ച് വെക്കുക, നന്നായിട്ട് ടൈറ്റാകുന്ന രീതിയിൽ പിരിച്ച് വെക്കുക, എന്നിട്ട് ചുമ്മാ ഒന്ന് വിട്ടാൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള ചെറിയ ചെറിയ വീഡിയോസൊക്കെ ആയിട്ട് അപ്പോൾ വീണ്ടും കാണാം. അതുവരെ ബൈ.